ഓഡിയോ ടെസ്റ്റിംഗ്. അപ്പോൾ നമ്മളൊരു വയർലെസ് മൈക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ മൈക്ക്. ഇപ്പോൾ ഇവിടെ ചെറിയ എക്കോര വിഷയം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അത് ഇവിടെ വേറെ സൗണ്ട് പ്രൂഫ് ഒന്നും ഒട്ടിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു വയർലെസ് മൈക്കാണ്. നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. K8 എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു സാധനമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്ക്. പിന്നെ ഇത് റൂമിനകത്ത് എക്കോ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിന്റെ പെർഫെക്റ്റ് ഇത് കിട്ടില്ല. പക്ഷേ എത്രയോ മീറ്റർ, 20 മീറ്ററാണ്ട് ഡിസ്റ്റൻസ്, 20 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കിത് വയർലെസ് ആയിട്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഓഡിയോ ആയിട്ട് നോയ്സ് ഒന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കി. ഔട്ട്ഡോർ ഒക്കെ എടുക്കാൻ നല്ല പക്ക സാധനമാണ്, വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും സ്പെഷ്യലായിട്ട്. ഇപ്പം നമ്മളിത് റൂമിനകത്ത് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ സൗണ്ട് പ്രൂഫ് ഒന്നും ഒട്ടിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഓഡിയോയ്ക്ക് കുറച്ചൊരു എക്കോ വരും. അത് കൂട്ടണ്ട. പക്ഷേ എന്ത് പറയാൻ, അടിപൊളി. ഈ ഈ ഒരു റേറ്റിന് സാധനം പൊളി തന്നെയാണ്. ഇത് പക്ഷേ ഇതുപോലെ തന്നെ ഒരുപാട് മൈക്കുകളുണ്ട് കേട്ടോ. പല പല കമ്പനിയുടെ സെയിം ഈ ഒരു രൂപത്തിലുള്ള മൈക്ക് ഫ്ലിപ്കാർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ലിങ്ക് പറ്റുമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. കാരണം ഒരുപാട് ഇതുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന K8 എന്ന് പറഞ്ഞിട്ടൊരു കുറെ ചൈനീസൊക്കെ എന്തോ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമുക്കതല്ലല്ലോ. ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇതാണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പം ചെറിയൊരു അപ്ഡേറ്റ്, നമ്മളെ ചാനലൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ട്രൈപോഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മൈക്ക്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ മെയിനായിട്ട് നമ്മളുടെ ഷോർട്ട് സ്റ്റോറിക്കും ഒക്കെ ആയിട്ട് നമുക്ക് ഇനി വരാൻ പോകുന്ന നമ്മളുടെ ഷോർട്ട് സ്റ്റോറി, അതുപോലെ തന്നെ ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഈ ഓഡിയോയുടെ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് കയറിക്കൊണ്ടിരിക്കും. അപ്പോഴപ്പോഴും നല്ല ലോ പ്രൈസ് ആയിരിക്കും. അങ്ങനെയൊക്കെയാണ്. ഇത് ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് എനിക്ക് ഇതിൽ 5999, 6000 രൂപയാണ് ഒറിജിനൽ പ്രൈസ് അവർ കൊടുത്തിരുന്നത്. പക്ഷെ എനിക്കിത് 650 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണെന്ന് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ഇതിൽ എഴുതിയിരുന്നത് ഫ്ലിപ്കാർട്ടിൽ അങ്ങനെയാണ്. 6000 രൂപ എഴുതിയിരുന്നു. അത് വെട്ടിയിട്ട് 640 കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു മൈക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് നിങ്ങൾക്ക് യൂട്യൂബിലെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, യൂസ് ചെയ്യുക. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ കൊടുത്ത പൈസയ്ക്ക് ഇത് 100% എനിക്ക് വെർത്താണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു ചാർജിങ് കേബിളും പിന്നെ ഒരു റിസീവറും. അതാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന സാധനം. അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളുടെ മൈക്ക്. അപ്പോൾ അതൊരു റിസീവർ ഉണ്ട്. അത് നമ്മളുടെ മൊബൈലിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് C ടൈപ്പ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഐഫോണിലും ലൈറ്റ്നിങ് കേബിളുമാണ് ഇതിൽ വരുന്നത്. അതായത് ലൈറ്റ്നിങ് പോർട്ടും C പോർട്ടുമാണ് വരുന്നത്. അപ്പോൾ ഈ 2 പോർട്ടും കൂടി ഉള്ള ഡിവൈസിലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മൈക്രോ ഇതുള്ളതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ C ടൈപ്പ് ആയിട്ടുള്ള ഇതിൽ നമുക്കിത് ജസ്റ്റ് കണക്ട് ചെയ്യുക. ഇത് വൈഫൈയോ ബ്ലൂടൂത്തോ ഒന്നും വേണ്ട. അതുവഴിയല്ല ഇത് കണക്ട് ആവുന്ന. ട്രൂ ആയിട്ട് ഇതൊരു വയർലെസ് ആയിട്ടുള്ള ഒരു മൈക്കാണ്. ജസ്റ്റ് നിങ്ങൾ ആ റിസീവർ ഫോണിൽ കണക്ട് ചെയ്യുക. ഇവിടെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു ഗ്രീൻ കളർ കത്തും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഈ മൊബൈലുമായിട്ട് കണക്റ്റ് ആയിക്കോളും. ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ ഒരു പെട്ടെന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. കാരണം ഇതിൻ്റെ ഈ ഓഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇപ്പം കേൾക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. പിന്നെ നിങ്ങൾ ഇവിടെ ഇത് വെച്ച് ജഡ്ജ് ചെയ്യില്ല. കാരണം ഇതൊരു റൂമിനകത്ത് വേറെ സൗണ്ട് പ്രൂഫ് ഒന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ആ എക്കോ എന്തായാലും എനിക്ക് വരുന്നുണ്ടെന്ന്. പക്ഷെ അത് ഞാൻ മാക്സിമം എഡിറ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കാം. പക്ഷേ ഔട്ട്ഡോർ എടുക്കാൻ സാധനം പക്കയായിട്ടുണ്ട്. പിന്നെ വലിയ നോയ്സും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഒക്കെ പൊളിയാണ്. അപ്പോൾ എന്തായാലും K8 എന്നാണ് ഇതിൻ്റെ ഇത് ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇതിൻ്റെ സെയിം മൈക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടിയത് വാങ്ങിച്ചാൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങൾ റിവ്യൂ നോക്കിയിട്ട് വാങ്ങിക്കുക. ഇത് ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് വാങ്ങിക്കരുത്. നിങ്ങൾ റിവ്യൂ നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. ഞാൻ അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളുടെ ഒരു മൈക്ക് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു ഓഡിയോ ടെസ്റ്റിംഗ് വെറുതെ എന്താ പറയുക, ഒരു വീഡിയോ എടുത്ത് നോക്കി അറിയാൻ പറ്റില്ല. നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴേ കംപ്രസ് ആകുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ ഒരു വലിയൊരു അപ്ഡേറ്റ് കൂടി പറയാനുണ്ട്. നമ്മളുടെ അടുത്ത വീഡിയോ തൊട്ട് നമ്മൾ ഷോർട്ട് സ്റ്റോറീസിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തത് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ
ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ റീല് അല്ലെങ്കിൽ ഒരു ഫിലിം ഓക്കെ ഇരിക്കട്ടെ, ഒരു ഫിലിം മേക്കിംഗ് അതിൻ്റെ കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ, അതായത് എങ്ങനെയാണ് സ്ക്രിപ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുക, എന്തൊക്കെ ടൂൾസാണ് വേണ്ടത്, എങ്ങനെയാണ് കാസ്റ്റിംഗ് നമ്മൾ എടുക്കേണ്ടത്, അതുപോലെ തന്നെ ഈ ക്രൂ നമ്മളെ ഈ വീഡിയോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഏതൊക്കെ ടൂൾ, എങ്ങനെയൊക്കെ ഏതൊക്കെ ആംഗിൾ, ഷോട്ട്, സീൻ, അങ്ങനെയുള്ള ഫിലിം മേക്കിങ്ങിലുള്ള എനിക്ക് അറിയാവുന്നുള്ള, ഞാൻ ഇത്രയും നാൾ എന്താ പറയുക, ഇത് ഈ യൂട്യൂബിലൂടെ തന്നെ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന്, ഞാൻ ഷൂട്ട് ചെയ്തതുമായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കുറേ ഫിലിം മേക്കിംഗ് കാര്യങ്ങളാണ് ഇനി നമ്മൾ ഓരോ കുഞ്ഞു വീഡിയോസ് ആയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളുടെ ഷോർട്ട് സ്റ്റോറീസും വരുന്നതാണ്. നമ്മളുടെ കഴിഞ്ഞ ലാസ്റ്റ് ഡേ എന്നുള്ള ഷോർട്ട് സ്റ്റോറി കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, മസ്റ്റായിട്ട് കയറി കാണുക. അപ്പോൾ ആ സ്ക്രിപ്റ്റൊക്കെ എങ്ങനെ എഴുതിയെന്നൊക്കെ ആയിരിക്കും നമ്മൾ പൊളിച്ചടുക്കി പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഫിലിം മേക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും എഡിറ്റിങ്ങും ഫിലിം മേക്കിംഗ്, ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, റീലൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടാലും നിങ്ങൾക്ക് ഇതൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു സാധനം ടെസ്റ്റ് ചെയ്യണം, അതായിരുന്നു ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. നിങ്ങളെ ടൈം വേസ്റ്റ് ചെയ്തെങ്കിൽ സോറി. അപ്പോൾ ആ ഒരു ഷോർട്ട് സ്റ്റോറി നിങ്ങളൊന്ന് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രേ പറയാനുള്ളൂ. മൈക്കിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്ന്. 650 രൂപയ്ക്കാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഈ ഒരു വിലയ്ക്ക് ഈ സാധനം ക്വാളിറ്റി ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ തന്നെ നോക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടുന്ന് എനിക്ക് 20 മീറ്ററോളം ദൂരം വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്റ്റൻസ് കൊണ്ടുപോകാൻ പറ്റും. അത്രയും ക്വാളിറ്റി, ഈ ഒരു ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യും 20 മീറ്റർ ദൂരെ പോയാലും. അത് ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. എൻ്റെ ഈ റൂമിൽ നിന്ന് ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി സംസാരിച്ചിട്ട് പോലും ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇത് പെർഫെക്റ്റ് സാധനമാണെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും ഓവർ ആക്കുന്നു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ അടുത്ത വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും ഫീഡ്ബാക്സും കമൻ്റായിട്ട് അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഫിലിം മേക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ഇറ്റ്സ് മീ അൻഷാദ് നിസാർ.